ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് പോക്കോ X2 എന്ന ഫോണിന്റെ അൺബോക്സിങ്ങും ഒരു മാസം ഉപയോഗിച്ചതിന്റെ റിവ്യൂ ആണ്. ഞാനിപ്പോൾ ഈ ഫോൺ മേടിച്ചിട്ട് ഇപ്പം ഒരു മാസത്തോളമായി. അന്നേരം വേണമെങ്കിൽ എനിക്ക് ആദ്യം അൺബോക്സിങ് ഇടായിരുന്നു, പക്ഷേ ഞാൻ ഒരു മാസം കഴിഞ്ഞാണ് ഈ ഫോണിന്റെ അൺബോക്സിങ് അതിൻ്റെ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മളിത് ഉപയോഗിച്ച് ഇതിനകത്ത് എന്തെങ്കിലും ആക്സസിബിലിറ്റി ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി അതിനുശേഷമാണ് ഞാനിപ്പോൾ ഈ ഫോണിൻ്റെ പോക്കോ X2 വളരെ നല്ലൊരു ഫോണാണ്. ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഫോണാണിത്. എന്താ പറയുന്നത്, ഇത്രയും നാളെ ഉപയോഗിച്ചിട്ട് ഒരു ലാഗോ ഹാങ്ങോ അങ്ങനെ ഒന്നും ഇതുവരെ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ടോക്ക് ബാക്ക് അതുപോലെ കമൻട്രി സ്ക്രീൻ റീഡർ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കുമ്പോൾ ഒരു ലാഗും ഹാങ്ങും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഫോണിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂവും നോക്കാം. അങ്ങനെ ഞാൻ ബോക്സ് തുറക്കുവാണ്. അതിന് മുമ്പായിട്ട് ഞാൻ ഈ ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ ഒന്ന് ഞാൻ പറയാം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന 256 GB സ്റ്റോറേജ് ഉള്ള വേർഷനാണ്. 64 GB ഉണ്ട്, 128 GB ഉണ്ട്, 8 GB RAM, 256 GB ആണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത് ക്വാൾകോം സ്നാപ്ഡ്രാഗൺ 730G ആണ്. ഗെയിമിങ്ങിനാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും നമുക്ക് വളരെ എന്താ പറയുന്നത് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊസസ്സറാണ്. വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി വരുന്നത് 4000 mAh ആണ്. അതുപോലെ ഫാസ്റ്റ് ചാർജറാണ് 27 വാട്ടിൻ്റെ. അത് 50% അരമണിക്കൂർ കൊണ്ട് കയറുന്നുണ്ട്. പിന്നെ എന്താ ടോട്ടൽ 0 to 100 ചാർജ് ആകാനായിട്ട് 1.5 മണിക്കൂർ മതി. അപ്പോൾ നമുക്ക് ഫോണ് തുറന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ബോക്സ് മാറ്റി വെച്ച് ഫോൺ ആദ്യം നോക്കാം. ആദ്യം ഒരു ബോക്സ് വരുന്നുണ്ട്, പിന്നെ ഫോണ്. ഇതാണ് പോക്കോ X2. നീല കളറാണ് ഞാൻ എടുത്തത്. ബാക്ക് വശം നമുക്ക് ഫോൺ മാറ്റി വെച്ചിട്ട് കൂടെ എന്തൊക്കെ വരുന്നുണ്ടെന്ന് നോക്കാം. ഇവിടെ ഇത് തുറക്കുമ്പോൾ ചാർജറും C ടൈപ്പ് ഡാറ്റ കേബിളുമാണ് വരുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് ഈ ചാർജർ നോക്കാം. ആദ്യം ചാർജറും ഡാറ്റ കേബിളുമാണ് നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നത്. ഈ പുറേ ലാസ്റ്റ് ബോക്സിൽ ഇതാണ് ചാർജർ. 27 വാട്ടിൻ്റെ ചാർജറോടെ കിടക്കട്ടെ. അതിന് ഡാറ്റ കേബിള് ഇതാണ്. ടൈപ്പ് C to A USB കേബിളാണ്. ഇത് നല്ല ഫാസ്റ്റ് ചാർജിനും ഡാറ്റ ട്രാൻസ്ഫറും എല്ലാം ഫാസ്റ്റ്, വലിയ കുഴപ്പമില്ല, നല്ല ഫാസ്റ്റാണ്. ഈ ബോക്സിനകത്ത് ഇത്രേ ഉള്ളൂ. ഇനി ഈ ബോക്സ് നോക്കാം. നമ്മൾ ഫോണിൻ്റെ ബോക്സ് തുറന്നപ്പം ആദ്യം കിട്ടിയൊരു ബോക്സ് ആയിരുന്നു ഇത്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലാണ് ഫോൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ പക്ഷേ കുറവാണ് സാധനം, അത് കിട്ടാറില്ല. ഇതാണ് ഈ ബോക്സിനകത്ത് ഫോണിൻ്റെ ഒരു CPU കേസും പിന്നെ ഫോണിൻ്റെ പേപ്പറും അതും ഇതൊക്കെയാണ്, വാറണ്ടി സംഭവങ്ങളൊക്കെ. ഇതാണ് ആ കേസ്. വലിയ കുഴപ്പമില്ല, ഞാൻ ഒരു മാസം ഉപയോഗിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല അത്യാവശ്യം കട്ടിയുണ്ട്, നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട്. പിന്നെ പറയാനുള്ളത് ഫോണിൻ്റെ ഫ്രണ്ടും ബാക്കും ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ കവറില്ലാതെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം എന്താ പറയുന്നത്, ജസ്റ്റ് ഒന്ന് താഴെ വീണാൽ പൊട്ടുമെന്നല്ല, പൊട്ടാവില്ല നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ നമുക്കൊരു സ്ക്രാച്ചൊക്കെ വരുമ്പോൾ ഒരു വിഷമമായിരിക്കും. എൻ്റെ പേടിയുണ്ട് കവറിടാതെ ഉപയോഗിക്കുക. ഞാൻ കവറിട്ടാണ് ഇന്ന് വരെ ഉപയോഗിച്ചത്. പിന്നെ ഇതിൻ്റെ ഇവിടെ ആയിട്ട് നമുക്കൊരു സിം ഇജക്ടർ പിന്ന് വരുന്നുണ്ട്. ഇതാണ് സാധാരണ ഫോണിൻ്റെ കൂടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ ഇതൊക്കെ. ഇനി നമുക്ക് ഫോൺ നോക്കാം. പിന്നെ ഗൈസ് എന്താ പറയുന്നത്, ഇതിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പോക്കോ X2ൻ്റെ ആക്സസിബിലിറ്റി ടെസ്റ്റിംഗ് ചെയ്യുന്നതാണ് ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ഫോണിൻ്റെ അകത്ത് ആ ആപ്ലിക്കേഷനുകളൊക്കെ ഓപ്പൺ ചെയ്ത് അതുപോലെ നോട്ടിഫിക്കേഷൻ ബാർ അങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം ഞാൻ എടുത്ത് നമുക്ക് കമൻട്രി സ്ക്രീൻ റീഡർ ബാക്ക് മുതലായി വെച്ച് ഉപയോഗിച്ച് നോക്കാം എങ്ങനെയുണ്ട്, എങ്ങനെ വർക്ക് ചെയ്യുന്നതിനൊക്കെ. ഇനി നമുക്ക് ഫോണൊന്ന് ജസ്റ്റ് നോക്കാനായിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് വരുന്നത് സൈഡിലാണ്, ഇവിടെ ആയിട്ടാണ് ഫിംഗർ പ്രിൻറ്റ് വരുന്നത്. ഇവിടെ ജസ്റ്റ് വിരൽ വെച്ചാൽ തന്നെ അൺലോക്ക് ആകുന്നുണ്ട്. ഞാൻ കാണിക്കുക. വളരെ വേഗത്തിലാണ് നമുക്ക് ഫോൺ അൺലോക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഗൈസ്, നമ്മുടെ ഈ ഫോണിൻ്റെ സ്പീക്കർ വരുന്നത് താഴെ ഇവിടെ ആയിട്ടാണ്. വലതുവശത്ത് സ്പീക്കർ, അതിൻ്റെ ഇപ്പുറത്ത് മൈക്ക്, നടുക്കായിട്ട് C ടൈപ്പ് പോർട്ട്, അതിൻ്റെ ഇപ്പുറത്ത് ഹെഡ്ഫോൺ കുത്താനുള്ള ജാക്ക്, ഹെഡ്സെറ്റ് 3.5 ഓഡിയോ ജാക്കാണ് വരുന്നത്. ഫോണിൻ്റെ സിം ഇടുന്നത് ഇവിടെ ആയിട്ടാണ്.
ഇടതുവശത്ത് ഇവിടെ സിം ട്രേ ഉണ്ട്. അതിനകത്ത് 2 സിം അല്ലെങ്കിൽ 1 സിം 1 മെമ്മറി കാർഡ് അങ്ങനെ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ മേളിലാണെങ്കിൽ നമുക്ക് IR ബ്ലാസ്റ്റർ വരുന്നുണ്ട്. ഫോണിൻ്റെ ഏറ്റവും മേളിൽ റിമോട്ടായിട്ട് നമുക്ക് നമ്മുടെ ഫോണിനെ ഉപയോഗിക്കാം. പിന്നെ ഇവിടെ ഫിംഗർ പ്രിൻറ്റ് ലോക്കും പവർ ബട്ടണും അതിൻ്റെ മുകളിലായിട്ട് വോളിയം റോക്കറും ആണ് വരുന്നത്. ഓക്കെ. പിന്നെ ഫേസ് ലോക്ക് ഉണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. അത് എനിക്ക് വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല. കാരണം അത് ജസ്റ്റ് അവർ ഫേസ് ലോക്ക് ഉണ്ടെന്നുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ വലിയ പ്രത്യേകതയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ക്യാമറ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. സ്പീക്കറും നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പം ഞാൻ ക്യാമറ ഇൻ്റർഫേസ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ സെറ്റിങ്സ് എടുത്തു. ഇതാണ് നമുക്ക് പോക്കോ X2ൻ്റെ ക്യാമറ ഇൻ്റർഫേസ് വരുന്നത്. ഇത് റെഡ്മി ഫോണുകളിലും MIയുടെ മിക്ക ഫോണുകളിലും ഇതേ ഇൻ്റർഫേസ് തന്നെയാണ്. കാരണം ഇതിനകത്ത് MI ആണ് വരുന്നത്. അതുകൊണ്ട് പോക്കോ X2ലും MI ഫോണുകളിലും എല്ലാം ഒരേ ക്യാമറ ഇൻ്റർഫേസ് ഒക്കെ തന്നെയാണ് ഏകദേശം വരുന്നത്. 14 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും 8 മെഗാ പിക്സലിൻ്റെ വൈഡ് ആംഗിൾ ക്യാമറയും പിന്നെ 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസറും 2 മെഗാ പിക്സലിൻ്റെ മാക്രോ ക്യാമറയാണ് ഉള്ളത്. പിന്നെ വീഡിയോ വരുമ്പം നമുക്ക് വീഡിയോ സ്റ്റെബിലൈസേഷൻ വരുന്നത് 1080p 30 FPS വരെയാണ്. 1080p 60 FPS എടുക്കാൻ പറ്റും, പക്ഷേ സ്റ്റെബിലൈസേഷൻ ഇല്ല. പിന്നെ 4Kയിലും ഉണ്ട് സ്റ്റെബിലൈസേഷൻ. അതിന് എന്തായിട്ട് എല്ലാവരും എടുക്കത്തില്ലായിരിക്കും, ഒത്തിരി MB വരുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറ നമുക്ക് 2 ക്യാമറ വരുന്നുണ്ട്. ഡുവൽ ക്യാമറ ആണ്. 20+2 ആണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ 2 മെഗാ പിക്സലിന് ആവശ്യമില്ലായിരുന്നു. നമുക്കൊരു അതുപോലെ 8 മെഗാ പിക്സലിൻ്റെ 5 മെഗാ പിക്സലിൻ്റെ ഒരു വൈഡ് ആംഗിൾ ക്യാമറ മതിയായിരുന്നു. ഇതാണ് നമ്മുടെ ബാക്ക് ക്യാമറയിലെ വൈഡ് ആംഗിൾ. അതിന് നമുക്കിതിൻ്റെ സോഫ്റ്റ്വെയറും അതുപോലെയുള്ള എന്താ പറയുന്നത് ഇതിൻ്റെ പ്രോസസ്സിങ്ങും എല്ലാം, അതിൻ്റെ സ്പീഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് വരുന്നത് നമുക്ക് ആൻഡ്രോയിഡ് 10 MIUI 11.0.10 ആണ് വരുന്നത്. അപ്ഡേറ്റ് വന്നപ്പോൾ 11.0.11 വന്നു എനിക്ക്. ഇനിയിപ്പോൾ 12 വരും. MIUI 12 ഉടനെ വരും. ആൻഡ്രോയിഡ് 11 ഇതിനകത്ത് ഉടനെ കിട്ടുന്നതാണ്. അങ്ങനെ പറയുന്നത് കേട്ടല്ല, ഉറപ്പായിട്ടും കിട്ടും. പിന്നെ ഇതിൻ്റെ സ്ക്രീനിനാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത വരുന്നത്. അതിന് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റുള്ള സ്ക്രീനാണ് വരുന്നത്. 60 FPS ഉപയോഗിക്കാൻ പറ്റും. പിന്നെ 120 ഹെഡ്സിൽ ഉപയോഗിക്കുമ്പോൾ നമുക്കതിൻ്റെ എന്താ പറയുന്നത് ചാർജ് കുറച്ച് കൂടുതലായിട്ട് ഇതിനകത്തുനിന്ന് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. 60 ഹെഡ്സിൽ ഉപയോഗിക്കുമ്പോൾ അത്രയും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ചാർജ് നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ചാർജ് നിൽക്കുന്നില്ല എന്നൊക്കെ ഇഷ്യൂ പറയുന്നത് കേട്ടു. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത്യാവശ്യം ഒരു ദിവസമൊക്കെ നന്നായിട്ട് ചാർജ് നിൽക്കുന്നുണ്ട്. പിന്നെ ഫാസ്റ്റ് ചാർജർ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നുന്നില്ല, ചാർജ് നിൽക്കുന്നില്ല എന്നൊരു ഇത് ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ എബൌട്ട് ഫോൺ എന്നാൽ എടുത്ത് നോക്കാം. ഇതാണ് എബൌട്ട് ഫോണ്. അതിനകത്ത് നമുക്കെല്ലാം കാണാൻ സാധിക്കും. ആൻഡ്രോയിഡ് 10 MIUI 11 സ്റ്റോറേജ് എല്ലാം. പിന്നെ MIUIയിലുള്ള മിക്ക ഫീച്ചർ ഇതുപോലെ ആപ്പ് സപ്പോർട്ട്, അതുപോലെ സ്ക്രീൻ റെക്കോർഡിങ്, ആപ്പ് ലോക്ക്, ഇങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഡിസ്പ്ലേ വരുന്നത് ഫുൾ HD പ്ലസ് LCD ഡിസ്പ്ലേ ആണ്, AMOLED അല്ല. പക്ഷേ LCD ആണെങ്കിലും നമുക്ക് നല്ല ക്ലാരിറ്റി എല്ലാം ഉണ്ട്. ഇൻ ഡിസ്പ്ലേ ആണ് ക്യാമറ വരുന്നത്, ഡിസ്പ്ലേക്കകത്താണ്, ഫുൾ ഡിസ്പ്ലേ ആണ്. പിന്നെ ഞാൻ ഈ ഫോൺ എനിക്ക് ഉപയോഗിച്ചിട്ടുണ്ടായ അനുഭവങ്ങൾ, എൻ്റെ ഒരു ഇതൊക്കെ ഞാൻ പറയാം. 1 മാസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താ പറയുന്നത്, വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് എനിക്ക് ഈ ഫോൺ ഉപയോഗിച്ചത്. കാരണം ഇതുവരെ എനിക്കൊരു ഹാങ്ങോ ലാഗോ അങ്ങനെയൊന്നും ഈ ഒരു 1.5 മാസത്തോളം ആയി ഫോൺ മേടിച്ചിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. നെറ്റ് വർക്കൊക്കെ നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. സ്പീക്കർ നമ്മളെ ബ്ലൈൻഡ് ആയിട്ടുള്ള യൂസേഴ്സിന് മെയിനായിട്ട് വേണ്ടിയ സ്പീക്കറാണ്. സ്പീക്കർ ഔട്ട്പുട്ടൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല സ്പീക്കറാണ്. അതുപോലെ തന്നെയാണ് കേസ് നമ്മുടെ മൈക്കും വലിയ കുഴപ്പമില്ല, നല്ല മൈക്കാണ്. ഇപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സിൻ്റെയൊക്കെ സമയത്ത് ആണല്ലോ നമ്മൾ ഈ ഫോൺ എടുത്തത്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് ഓൺലൈൻ ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നല്ല മൈക്ക്, അതുപോലെ അത്യാവശ്യം ചാർജ് നിൽക്കുന്നുണ്ട്, നെറ്റ് കട്ടാവുന്നില്ല. അങ്ങനെ എന്താ നമുക്ക് നെറ്റ്വർക്ക് നമ്മുടെ ഏരിയ നല്ല സ്റ്റേബിളായിട്ടുണ്ടെങ്കിൽ ഫോണും നല്ലതായിട്ട് കിട്ടുന്നുണ്ട് ഫോണിൽ. അല്ലാതെ ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിനകത്ത് നമുക്ക് വൈഫൈ വെച്ച് തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഹോട്ട്സ്പോട്ട് വഴി. നേരത്തെ ഉള്ള ഫോണുകളിലൊന്നും നമുക്കത് സാധിക്കത്തില്ലായിരുന്നു. ഇതിൽ വൈഫൈ ഓൺ ആണെങ്കിൽ
ഹോട്ട്സ്പോട്ട് ഓണാക്കിയിട്ട് നമുക്ക് ആ വൈഫൈ തന്നെ ബാക്കിയുള്ളവർക്ക് ഹോട്ട്സ്പോട്ട് വഴി ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സ് ഇതിനകത്ത് ഞാൻ കണ്ടു. പിന്നെന്താ അത്രയൊക്കെ ഉള്ളു ഗൈസ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ലാഗോ അങ്ങനെ ആക്സസിബിലിറ്റി ഇഷ്യൂസ് ഒന്നും ഇതുവരെ ഇതിനകത്ത് ഞാൻ കണ്ടിട്ടില്ല. കോൾ വിളിക്കുമ്പോഴാട്ടെ, അല്ലെങ്കിൽ റീസെൻ്റ് ആപ്പ് എടുക്കുമ്പോഴോ നോട്ടിഫിക്കേഷൻ എടുക്കുമ്പോഴോ സെറ്റിങ്സിനകത്തോ എങ്ങും ആക്സസിബിലിറ്റി ഇഷ്യൂസ് ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആക്സസിബിലിറ്റി ടെസ്റ്റിങ്ങിൻ്റെ പ്രത്യേക ഒരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പോക്കോ X2 പോലെ തന്നെ പുതിയ പുതിയ ഫോണുകൾ അതുപോലെ സാധനങ്ങൾ അൺബോക്സിങ് വരുന്നതായിരിക്കും നമ്മുടെ ചാനലുകളിൽ. നിങ്ങൾക്ക് വേണ്ടിയ ടിപ്പുകളും ആവശ്യങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.